പങ്കജതൽപവാസിനേ ശരണം പങ്കജലോചനേ ദേവി ശരണം. സുരലോകവാസിനി ഭുവന മനോഹരി ഏകലോകം തന്നിൽ അണഞ്ഞവളെ വിണ്ണിലിരുന്നവൾ മണ്ണിൽ അണഞ്ഞ നേരം മണ്ണതിൽ വിങ്കങ്കയായവളെ കരതാരിൽ നിറകുംഭം നിറമേഴും മരവിന്ദം അളവേറും വരദങ്ങൾ അലയായി പൊഴിയുമ്പോൾ മനതാരിൽ നിറയുന്നു കമനീയം തമരൂപം അകതാരിൽ ഗംഗേ പങ്കജലോചനൻ സങ്കടമോചകൻ ത്രേതായുഗം തന്നിൽ വാമനനായി മാവലി തന്റെ പെരുമയളക്കുവാൻ കാലതു വച്ചൊരു നേരമപ്പോൾ കാൽനഖം കൊണ്ടു പിറവിയും കൊണ്ടല്ലോ പാടലവർണ്ണത്തിൽ ദേവഗംഗ. പൂർവപിതാക്കൾ തൻ പാപം കഴുകുവാൻ ഘോരതപം ചെയ്തു ഭഗീരഥനും നാൻമുഖൻ തന്റെ വരങ്ങളാൽ ഗംഗയെ രാത്രിയിൽ ചേർത്തല്ലോ രാജനപ്പോൾ തുങ്കതരംഗിണി ആകിയ ഗംഗയെ ശങ്കരൻ തന്റെ ജടയിലേന്തി ഗംഗോത്രി എന്നുള്ള നാമവും കൊണ്ടവൾ കൈലാസദേശ വിരചിതമായി ഒഴുകുന്ന ഊരെല്ലാം ഉയരേകിയമ്മ ഉലകങ്ങൾ പോറ്റുന്ന ജഗദംബയായി മതിയോട് ചേർന്നമ്മ മയിൽ വസിച്ചിടും ഹരിതന്നിൽ ഉരുവവും കൊണ്ടവളായി പൂർവനിയോഗത്തിൽ ബ്രഹ്മദേവന്റെ ശാപത്താൽ ഭൂമിയിൽ ജാതയായി കുരുവംശരാജനാം ശാന്തനു തന്നുടെ പ്രിയപത്നിയായവൾ അവതരിച്ചു. അഷ്ടവസുക്കൾക്കും മാതാവ് തന്നെയായി ദേവലോകം നൽകി മോക്ഷമേകി. ധീരയോധാവാകും ഭീഷ്മർക്കും മാതാവായി ഭൂലോകമൊട്ടും പുകൾ കൊണ്ടവൾ
അഗ്നിയാലേന്തിയ ശൈവ ചൈതന്യത്തെ ശരവണ പൊയ്കയിൽ ചേർത്തവളെ ശങ്കരൻ തൻ മകൻ കന്നനു താരാട്ടും ആനന്ദദായിനി അംബിക നീ. താരകാസുരവധ കാരണത്താൽ ശങ്കര ചൈതന്യം ജ്യോതിയായി ജ്യോതിതൻ കാന്തി സഖിയാതെയാകെ വിവശരായി ദേവഗണം. അഗ്നിദേവൻ തന്റെ കൈകളിലേന്തിയ അർക്കസമാനമാം ജ്യോതിഗണം അഗ്നിതരമായ ജ്യോതിയെ വൈഷ്ണവി ആറായി കൈകളിൽ ഏറ്റുവാങ്ങി. ആറാകും താമരപ്പൂവിൽ വിടന്നൊരാറുമുഖൻ തന്നെ അമ്മയായ നീ കന്ദനു താരാട്ടും തായേ നീ. താമര താരിൽ വിളങ്ങവളേ താമര താരിൽ വിളങ്ങവളേ. മാതൃരൂപം പലവിധം ഉലകിൽ സകല ചരാചര രക്ഷകയേ ദേവർക്കും ധീരർക്കും മൂലകങ്ങൾക്കും ആദികാലം തൊട്ടു അമ്മ നീയേ ഗംഗേ അമ്മേ ജഗത്താരിണി. സൂര്യപുത്രനെ വാങ്ങി സൂതനു നൽകി നീ കുന്തി സങ്കടം തീർപ്പതല്ലോ. ദാനമഹിമയാൽ ദേവലോകം കൊണ്ട് വീരനാം കർണനെ കാത്തവളേ. ഓളങ്ങൾ പാടുന്ന ഈണങ്ങൾ കേട്ടവൻ താരിലും ഇഴികൾ ചിമ്മിടുന്നു. സഭാഗണ നിത്യം സ്തുതിച്ചിടും സുരസുന്ദരി. ഗീതയും വേദവും സർവപുരാണങ്ങളും നിത്യം പുകഴ്ത്തിടും മന്ദാകിനി. ആദിഗുരുവായി ശങ്കരൻ പൂജിച്ച ചഞ്ചലയാത്രയാം ദേവി നീയേ മാനവ ജീവനിൽ